പേര് വിഷ്ണു എന്നാണ്. ചേന ക്യാരക്ടറിൻ്റെ പേര് ക്രിസ്റ്റി എന്നാണ്. ചേതൻ ചെയ്യുന്ന ഗപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ സുഹൃത്താണ് ക്രിസ്റ്റി. ക്രിസ്റ്റി മാത്രമല്ല കൂടെ നമ്മൾ മൊത്തം അഞ്ചു പേരുണ്ട്. ക്രിസ്റ്റി കൂട്ടത്തിൽ അത്യാവശ്യം ഫാഷൻ സെൻസ് ഉള്ള ഒരാളാണ്. അതായത് ഫ്രീക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അയ്യ തോന്നില്ലേ? ആ പരിസരത്ത് കുറേ ഫ്രീക്കായിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ട്. പക്ഷേ ക്രിസ്റ്റീനെ കണ്ടിട്ടുണ്ടെങ്കിൽ, ക്രിസ്റ്റിയുടെ ഫ്രീക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അയ്യ തോന്നും. അതുപോലുള്ളൊരു ക്യാരക്ടറാണ്. പൂക്കളുടെ ഷർട്ടൊക്കെ ഇട്ട് കളർ പാൻ്റൊക്കെ ഇട്ട് ഇൻ ചെയ്ത് അതേപോലെയൊക്കെയാണ് ക്രിസ്റ്റി. അങ്ങനെ ഓരോ ക്യാരക്ടറിനും അവരവരുടേതായിട്ടുള്ള ഇതുണ്ട്. എൻ്റെ പേര് ശരത് എന്നാണ്. ഈ സിനിമയിൽ ഗപ്പിയുടെ ഫ്രണ്ടായിട്ടാണ്. ഇത് രണ്ടിന് ക്യാരക്ടറിനെയും ജാഫർ എന്നാണ്. ഈ ഗപ്പി ഗ്യാങ്ങിനെ ഒരുവിധം ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഞാനാണ്. അവരെന്ത് പ്രശ്നമുണ്ടാക്കിയാലും അതിനുവേണ്ടി അടിക്കാൻ പോവുക എല്ലാം ഞാൻ. ഒരു അധികം കളിയും ചിരി ഇല്ലാത്ത ഒരു ഫ്രണ്ടാണ്. ഞാൻ ഈ സിനിമയിൽ വരാൻ തന്നെ യാദൃശ്യമായിട്ടാണ് എത്തിയത്. എൻ്റെ ജിമ്മിലെ ട്രെയിനറായ വിനോദേട്ടൻ വഴിയാണ് ഞാനിത് എത്തിയത്. വിനോദേട്ടൻ ജോണേട്ടൻ്റെ ഫ്രണ്ടാണ്. ഒട്ടും പ്രതീക്ഷിക്കാനാണ് ഇതിലെത്തിയത്. എൻ്റെ പേര് അരുൺ എന്നാണ്. ഗപ്പിയിലെ എൻ്റെ ക്യാരക്ടർ പേര് അബു എന്നാണ്. ഗപ്പിയുടെ കൂട്ടുകാരനായിട്ടാണ് അഭിനയിക്കുന്നത്. വളരെ കാലമായിട്ട് എനിക്ക് സിനിമ വരാൻ ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തു. ഞങ്ങളെ അവിടുത്തെ കൂട്ടുകാരായിട്ട് ഒരു ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിട്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഒരു സുപ്രഭാതത്തിൽ ഒരു ഓഡീഷൻ കോള് കാണാൻ ഇടയായി. അത് കണ്ട് ഞങ്ങൾ പോയി. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഓഡിഷൻ കോള്. അവിടെ ചെന്ന് ട്രൈ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സെലക്ഷൻ ആയി. വളരെ സന്തോഷമുണ്ട്. ഷൂട്ട് ഒരു 66 ദിവസം ഉണ്ടായിരുന്നു. നാഗർകോവിലിൽ വെച്ചായിരുന്നു ഷൂട്ട്. ഞങ്ങൾ ഇപ്പോഴും 4 പേരും കൂടെ ഫസ്റ്റ് തന്നെ 10-20 ദിവസം ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വളരെ സന്തോഷമുണ്ട്. പ്രിയേട്ടനൊക്കെ ഫ്രണ്ട്സിനെ പോലെ കണ്ടത്, അനിയനെ ഇതുപോലെ കണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. വളരെ നല്ല സന്തോഷമുണ്ട്. ടോവിനോ ചേനായിട്ടുള്ള സീൻസ് കുറവായിരുന്നു. പക്ഷെ ഉള്ള സീൻസൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യാൻ പറ്റിയത് പുള്ളിയോടൊപ്പം. അതായത് നമുക്ക് അത്യാവശ്യം സ്പേസ് തരാം. നമ്മളെ അത്രയും ബൂസ്റ്റാക്കി ചെയ്യുന്ന ഒരാളാണ് ടോവിച്ചേട്ടൻ. അതേപോലെ തന്നെയാണ് വിജിലേഷേട്ടനൊക്കെ. വിജിലേഷൻ നമുക്ക് ഷൂട്ട് തുടങ്ങുന്നതിനു മുമ്പ് ഒരു 10 ദിവസം ഒരു ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ ആ ദിവസങ്ങളിലും ഷൂട്ട് നടക്കുമ്പോഴൊക്കെ നമുക്ക് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് വിജിലേഷേട്ടനും പിന്നെ ചേതനും നമ്മൾ ബാക്കി 3 പേരൊക്കെയാണ്. ഒരു നായകനും ഒരു വില്ലനും. നായകനും വില്ലനും ഫുൾ ഫൈറ്റാണ്. അവസാനം നമ്മൾ ജയിക്കുന്നത്. ജോൺ ചേട്ടൻ ആണെങ്കിൽ വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് അത്ര നല്ല എപ്പോഴും നമ്മുടെ കൂളായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ഷോർട്ട് തെറ്റിയാൽ പോലും പറയും, ആ കുഴപ്പമില്ല പതുക്കെ എടുത്താൽ മതി, സമയമുണ്ട്, പേടിക്കാൻ വേണ്ട. അതൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഇങ്ങനത്തെ വാക്കുകൾക്ക് നല്ല ആശ്വാസമായിരുന്നു. അത് ഇതിനുമുമ്പ് കലി എന്ന് പറയുന്നൊരു സിനിമ ചെയ്തായിരുന്നു. അപ്പോൾ കലി വഴി സമീർ ഖാൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ജോണേട്ടൻ. അപ്പം അതുവഴി ഗപ്പിട്ട് വന്നാണ്. ശരിക്കും പറഞ്ഞാൽ കലിയിൽ ചെയ്തതിനേക്കാളും നല്ല ഓപ്പോസിറ്റ് സാധനമാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എനിക്കറിയാൻ പറ്റില്ല അതെങ്ങനെയാണ്, പക്ഷേ ചെയ്തു, ഹാപ്പിയാണ്. കേരള തമിഴ്നാട് ബോർഡർ നാഗർകോവിലാണ് ഷൂട്ട്. അപ്പോൾ ട്രിവാൻഡ്രം ടച്ച് ചെയ്ത് നടക്കുന്ന സ്ഥലമാണ്. പക്ഷേ അത് ജനങ്ങൾക്കറിയില്ല ഇത് ഏത് സ്ഥലമാണ്. കാര്യം ട്രിവാൻഡ്രം ടച്ച് ചെയ്ത് നടക്കുന്ന സ്ഥലമാണെന്നറിയില്ല. അപ്പോൾ പലരും അവരുടെ ശൈലിയിലായിട്ടാണ് ഈ ചിത്രത്തിൽ. അങ്ങനെ വേറെ സ്ലാങ്ങിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. അവരവരുടെ ശൈലിയിൽ, ഒരു ആർട്ടിസ്റ്റിൻ്റെ ഓരോ ശൈലിയിൽ, ആ ശൈലിയിലാണ് ഈ ചിത്രത്തിൽ അവർ പെർഫോം ചെയ്തിരിക്കുന്നത്.